Krishna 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 Hare Hare Rama Rama Hare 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 Krishna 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 Hare Hare Rama Hare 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 Rama Hare Rama Hare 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 Krishna Krishna Hare Rama Rama Hare Hare हरे कृष्ण माता जी प्रणाम। Hare Krishna Mataji. हरे कृष्णा हरे कृष्णा हरे कृष्ण माता जी। हरे कृष्णा नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशकारिणे। जय श्री कृष्ण चैतन्य श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठिकी। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमः। हरे कृष्ण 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 हरे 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 राम हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे कृष्णा माता जी हरे कृष्ण പ്രണാമം. പിന്നെ ഇന്നലെ ഏത് ശ്ലോകം തൊട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്? 22 തൊട്ട് അല്ലെ. ഇന്നലെ നമ്മൾ എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? വേദങ്ങളെ 4ആയിട്ട് പകുത്ത് ഓരോരുത്തർക്ക് അതിന്റെ എന്താ പറയാ, ഓരോ വേദങ്ങളും ഓരോരുത്തരെ ഏൽപ്പിച്ചു അല്ലെ. അവർക്ക് ഓരോരുത്തർക്കും ഓരോന്ന് കൊടുത്തു. അവര് അവരുടെ ശിഷ്യന്മാരെ ചുമതലപ്പെടുത്തി. അങ്ങനെ വേദങ്ങള് ശാഖകളായിട്ട് ഇങ്ങനെ യഥാനുക്രമം ശാഖാനുവർത്തികളായിട്ട് നിലവിൽ വന്നു എന്ന് നമ്മള് ശ്ലോകം 23 കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? ദ്വിജബന്ധുക്കൾക്കും ശൂദ്രർക്കും സ്ത്രീകൾക്കും വേണ്ടിയിട്ട് വ്യാസഭഗവാൻ മഹാഭാരതം രചിച്ചു. ഭാരതം രചിക്കേണ്ട കാരണം പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് മഹാഭാരതം രചിക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞല്ലേ, അല്പജ്ഞാനികളായവർക്ക്, അങ്ങനെയുള്ളവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന വിധത്തില് അദ്ദേഹം രചിച്ചതാണ് മഹാഭാരതം എന്ന് പറഞ്ഞു. പിന്നെ കലിയുഗത്തിലെ ജനങ്ങളെ കുറിച്ച് അദ്ദേഹത്തിന് ആദ്യമേ മനസ്സിൽ അറിയുന്നത് കൊണ്ട്, ഭഗവാന്റെ അവതാരം ആയതുകൊണ്ട് തന്നെ മുൻകൂട്ടി കാണാൻ സാധിക്കുന്നത് കൊണ്ട് സത്വഗുണം ശൂന്യമായ ഒരു അവസ്ഥയായിരിക്കും കലിയുഗത്തിൽ എന്നറിയുന്നത് കൊണ്ടാണ് അദ്ദേഹം വേദങ്ങളെ 4ആയിട്ട് തിരിച്ചതെന്നും നമുക്ക് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? മഹാഭാരതം രചിച്ചതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ദ്വിജബന്ധുക്കൾ ഉയർന്ന കുടുംബത്തിൽ ജനിച്ചെങ്കിലും അവർ അതിനെ ബ്രാഹ്മണ ക്ഷത്ര വൈശ്യ സാംസ്കാരികരായിട്ടുള്ളവർക്കല്ലാതെ പിന്താങ്ങി എന്താ മാതാജി പറഞ്ഞത്? ദ്വിജബന്ധു എന്ന് വെച്ചാൽ എന്താണ്? കുലത്തിൽ ഇപ്പൊ ബ്രാഹ്മണനാവാം, എന്താ പറയാ, ക്ഷത്രിയനാവാം ആവാം. പക്ഷെ എന്താണ്, ആ കുലത്തിൽ ജനിച്ചെങ്കിലും അതിന്റെ മഹിമ ഇല്ലെങ്കിൽ അത് അവരെ നമ്മള് ദ്വിജബന്ധുക്കൾ എന്ന് പറയുന്നത്. പിന്നെ ലാസ്റ്റ് 26ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, പക്ഷെ ഇത്രയൊക്കെ ചെയ്തെങ്കിലും ആർക്ക് തൃപ്തി വന്നിട്ടുണ്ടായിരുന്നില്ല, സംതൃപ്തി വന്നില്ല. പൂർണ്ണമായിട്ട് സംതൃപ്തി വന്നിട്ടില്ല. സംതൃപ്തി വന്നില്ല. അത് വരെയാണ് നമ്മൾ കണ്ടത് അല്ലെ. അടുത്ത ശ്ലോകത്തിലേക്ക് പിന്നെ ശ്രീ ചൈതന്യ പ്രഭുവിന്റെ രൂപത്തില് സ്വയം കലിയുഗത്തിൽ അവതരിച്ചു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മാതാജി? അത് 1:25 ശ്ലോകം അല്ല 25 അത് പറഞ്ഞത്.
അതിനേക്കാൾ മുമ്പേ അതെ നമ്മപ്പോ 26 ലാസ്റ്റ് 25 അത് പറഞ്ഞു. സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിനായി അമൂല്യങ്ങളായ വേദസാഹിത്യങ്ങൾ പിന്നെ അല്പജ്ഞാനികൾ തത്വശാസ്ത്രത്തെക്കാൾ രൂപത്തില് ഭഗവാൻ അവതരിച്ചത് അല്ലെ. ഭഗവാൻ അധികം താല്പര്യം കഥകളിൽ പ്രകടിക്കുന്നുണ്ട് വേദശാസ്ത്രത്തെ ഭഗവത്ഗീത രൂപത്തിൽ ശ്രീകൃഷ്ണൻ അരുളി ചെയ്തു. അത് പറഞ്ഞു. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ നമ്മൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ ചെയ്തു തന്നിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കേണ്ട രീതിയിൽ കലിയുഗത്തിലെ ജനങ്ങളെ മനസ്സിലാകേണ്ട രീതിയിൽ കുറെ ശാസ്ത്രങ്ങളും ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് അനുയോജ്യമായ രീതിയിലാക്കി തന്നതാണ് ഭഗവാൻ തന്നെ സ്വയം വന്നിട്ട് വ്യാസദേവനായിട്ടും മഹാപ്രഭുവായിട്ടും ഒക്കെ അവതരിച്ചിട്ട്. ഇനി 27ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാദി പ്രസീദയാ സരസ്വത്യാസ്തടേഷു ച വിതർക്കയൻ വിവിക്തസ്ത ഇദം ചോവാച ധർമ്മവിൽ. നാദി പ്രസീദ ധൃതയാ സരസ്വത്യാസ്തടേഷു ച വിതർക്കയൻ വിവിക്തസ്ത ഇദം ചോവാച ധർമ്മവിൽ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഹരേ കൃഷ്ണ. നാതി പ്രസീദ ഹൃദയ ധർമ്മത്തിൽ ഒക്കെ നമുക്ക് ഇനി അധ്യായം ചെറിയ ശ്ലോകങ്ങളാണ് തീർക്കാന്ന് വെച്ചിട്ട്. അല്ല അതിപ്രസീതൽ അത്യധികം സംതൃപ്തനായി ഹൃദയത്തിൽ സരസ്വതി നദിയിൽ തടേ തീരത്ത് ശുചൗ പരിശുദ്ധനായി തീരാൻ വിതർക്കയൻ പരിഗണിച്ചുകൊണ്ട് വിവിക്തസ്ഥ ഏകാന്ത സ്ഥലത്ത് ഉപവിഷ്ടനായി ഇതം ച ഇതും ഉവാച അരുളി ചെയ്തു ധർമ്മവിൽ ധർമ്മം എന്തെന്ന് അറിയുന്നവൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്രകാരം അസ്വസ്ഥനായ ഋഷി ധർമ്മസാരം അറിയാവുന്നതിനാൽ തൽക്ഷണം ആലോചന നിമഗ്നനാവുകയും സ്വയം ഇപ്രകാരം ആരായുകയും ചെയ്തു. അപ്പോ വ്യാസമഹർഷി എന്താണ്? അസ്വസ്ഥനായിരിക്കാണ്, സംതൃപ്തി ഇല്ലാതിരിക്കാണ്. അപ്പൊ ധർമ്മസാരം അറിയാവുന്നതിൽ തൽക്ഷണം ആലോചന നിമഗ്നനാവുകയും സ്വയം ഇപ്രകാരം ആരായുകയും ചെയ്തു. അപ്പൊ അദ്ദേഹം സ്വയം ആരായാണ്. എന്താണ് ഭാവാർത്ഥം? ഋഷി തന്റെ മനസ്സ് അസന്തുഷ്ടമാകാൻ ഹേതുവെന്തെന്ന് അന്വേഷിക്കാൻ ആരംഭിച്ചു. മനസ്സ് സന്തുഷ്ടമായില്ലെങ്കിൽ പരിപൂർണത ഒരിക്കലും പ്രാപ്തമാകുകയില്ല. ഈ മനസ്സംതൃപ്തി ഭൗതിക വസ്തുക്കൾക്കുപരിയായി അന്വേഷിച്ചു കണ്ടെത്തണം. അപ്പൊ ഋഷി എന്താണ്? ധർമ്മത്തെ കുറിച്ച് അറിയുന്നവനാണ് അല്ലെ. അദ്ദേഹം മനസ്സ് അസന്തുഷ്ടമാകാനായിട്ടുള്ള കാരണം എന്താണെന്ന് അന്വേഷിക്കാനായിട്ട് ആരംഭിച്ചു. കാരണം മനസ്സ് സന്തുഷ്ടമായില്ലെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല? പരിപൂർണത നേടാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അപ്പൊ മനസ്സംതൃപ്തി ഭൗതിക വസ്തുക്കൾക്കുപരിയായി, മനസ്സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഭൗതിക വസ്തുക്കൾക്കുപരിയായിട്ട് അന്വേഷിക്കണം. എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ അല്ലെ, ഭൗതികമായതല്ലത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് എന്താണെന്നുള്ളതിനുള്ള അന്വേഷണം ആരംഭിച്ചു. അടുത്ത ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതാവൃതേന ഹിമയ ചന്ദാംസി ഗുരവോഗ്നയഃ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതാവ്യാപദേശേന ഹ്യാത്മനായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യത്തെ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരച്യുത ധൃതാവ്രതേന ഹി മയാ ചന്ദാംസി ഗുരവോഗ്നയഃ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതാവ്യപദേശേന ഹ്യാത്മനായാർത്ഥശ്ച പ്രദർശിതഃ ദൃശ്യത്തെ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുത. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ദ്രുതവ്രതേന ഹരേ കൃഷ്ണ. ധൃതവ്രതേന ഹി മയാ ചന്താംസി ഗുരവോഗ്നയഃ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതാവ്യപദേശേന ഹ്യാത്മായാർത്ഥാശ്ച പ്രദർശിതഃ ദൃശ്യത്തെ യത്ര ധർമാദി സ്ത്രീശൂദ്രാദിഭിരപ്യുത. ധൃതവ്രതേന ശിക്ഷണപരമായ കർക്കശ ശബ്ദത്തിനു വിധേയമായി ഹി നിശ്ചയമായും മയ ഞാൻ മുഖേന അതായത് എന്നിലൂടെ ചന്താംസി വേദമന്ത്രങ്ങളാൽ ഗുരവ ആത്മീയ ആചാര്യന്മാർ അഗ്നയഃ യാഗാഗ്നി മാന്യത നേരായ വണ്ണം ആരാധിച്ചു നിർവ്യലീകേന കപടഭാവമില്ലാതെ ഗൃഹീതം ച സ്വീകരിക്കുകയും ചെയ്തു അനുശാസനം പാരമ്പര്യ ശിക്ഷണം ഭാരത മഹാഭാരതം വ്യാപദേശേന രചനയാൽ ഹി നിശ്ചയമായും ആപ്നായ അർത്ഥ ശിഷ്യ പരമ്പരയുടെ പൊരുൾ ച പ്രദർശിത ഉചിതമായി വിശദീകരിച്ചു ദൃശ്യത്തെ ആവശ്യമായതൊക്കെയാൽ യത്ര എവിടെ ധർമ്മ ആദി ധർമ്മ മാർഗം സ്ത്രീ ശൂദ്ര ആദിഭിഹി അപ്പി സ്ത്രീകൾ ശൂദ്രർ തുടങ്ങിയവരാൽ പോലും ഉത്ത അഭിസംബോധന ചെയ്യപ്പെടുന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ഞാൻ ശിക്ഷണാപരമായ കാർക്കശ്യ ശപഥവിധേയനാകയാൽ വേദങ്ങളെയും ആത്മീയ ആചാര്യനെയും യജ്ഞവേദികളെയും വിനീതമായി ആരാധിക്കുകയും അനുശാസനകൾ അനുവർത്തിക്കുകയും ചെയ്തു. സ്ത്രീകൾക്കും ശൂദ്രർക്കും മറ്റുള്ളവർക്കും ധർമ്മമാർഗം ദർശിക്കാൻ സാധ്യമാകുന്ന മഹാഭാരത വർണ്ണനകളിലൂടെ ഞാൻ ശിഷ്യ പരമ്പരയുടെ പൊരുൾ ദൃശ്യമാക്കുകയും ചെയ്തു. എന്താ പറയുന്നത്? ശിക്ഷണാപരമായ കാർക്കശ്യ ശപഥവിധേയനാകിയാൽ വേദങ്ങളെയും ആത്മീയ ആചാര്യനെയും യജ്ഞവേദികളെയും വിനീതമായി ആരാധിക്കുകയും അനുശാസനകൾ അനുവർത്തിക്കുകയും ചെയ്തു. ആരാണ് ഈ പറയുന്നത് ഇവിടെ? ഞാൻ വ്യാസമഹർഷി വേദവ്യാസം പറയുന്നതാണ്. അപ്പോ കർക്കശ്യ ശപഥത്തിന് വിധേയനായത് കൊണ്ട് തന്നെ വേദങ്ങളും ആത്മീയാചാര്യന്മാരെയും യജ്ഞവേദികളെയും എല്ലാത്തിനെയും ആരാധിക്കുകയും ആ അനുശാസനകളെല്ലാം അനുവർത്തിക്കുകയും ചെയ്തു. മാത്രമല്ല സ്ത്രീകൾക്കും ശൂദ്രർക്കും മറ്റുള്ളവർക്ക് അതായത് ദ്വിജബന്ധുക്കൾക്കും ധർമ്മമാർഗം ദർശിക്കാൻ സാധ്യമാകുന്ന വിധത്തില് മഹാഭാരത വർണ്ണനകളിലൂടെ പറഞ്ഞു കഥാരൂപത്തില് ഞാൻ ശിഷ്യ പരമ്പരയുടെ പൊരുൾ ദൃശ്യമാക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടത് കഥാരൂപത്തില് മനസ്സിലാകാവുന്ന രീതിയില് അത് ദൃശ്യമാക്കി തന്നു. കാർക്കശ്യമായ ശിക്ഷണ ശബ്ദങ്ങൾക്ക് വിധേയനാകാതെയും ശിഷ്യ പരമ്പര ശ്രേണിയിൽ ഉൾപ്പെടാതെയും ആർക്കും വേദങ്ങളുടെ പൊരുൾ ഗ്രഹിക്കാൻ സാധ്യമല്ല. വേദങ്ങൾ, ആത്മീയ ആചാര്യന്മാർ, യാഗാഗ്നി എന്നിവയെ മോക്ഷം ആഗ്രഹിക്കുന്ന പരീക്ഷാർത്ഥി നിശ്ചയമായും ആരാധിക്കണം. സ്ത്രീജനങ്ങൾ, ശൂദ്രർ, ബ്രാഹ്മണ കുലത്തിലെ അയോഗ്യരായ അംഗങ്ങൾ, ക്ഷത്രിയർ അഥവാ വൈശ്യകുലത്തിലുള്ളവർ എന്നിവർക്ക് മനസ്സിലാക്കുന്നതിനായി വേദവിജ്ഞാനത്തിലെ സർവ്വവിധ സങ്കീർണതകളെയും ക്രമാനുഗതമായി മഹാഭാരതത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഈ യുഗത്തിൽ യഥാർത്ഥ വേദങ്ങളെക്കാളും അതിരേകമായ പ്രാധാന്യം മഹാഭാരതത്തിനാകുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞ കാർക്കശ്യമായ ശിക്ഷണ ശബ്ദങ്ങൾക്ക് വിധേയനാകാതെ ശിഷ്യ പരമ്പര ശ്രേണിയിൽ ഉൾപ്പെടാതെയും ആർക്കും എന്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല? വേദങ്ങളുടെ പൊരുൾ ഗ്രഹിക്കാൻ സാധിക്കില്ല. നമുക്ക് കാർക്കശ്യമായ ശിക്ഷണ ശബ്ദങ്ങൾക്ക് വിധേയരാകാതെ നമുക്കൊരു നിയമങ്ങൾ ഉണ്ടാവും, ചിട്ടകൾ ഉണ്ടാവും, അത് പാലിക്കാതെ ഗുരു ശിഷ്യ പരമ്പര ശ്രേണിയിൽ ഉൾപ്പെടാതെ എന്ത് സാധിക്കില്ല? ഈ വേദങ്ങളുടെ പൊരുളൊന്നും ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. വേദങ്ങൾ, ആത്മീയ ആചാര്യന്മാർ, യാഗാഗ്നി എന്നിവയെ
മോക്ഷം ആഗ്രഹിക്കുന്ന പരീക്ഷാർത്ഥി നിശ്ചയമായും ആരാധിക്കേണ്ടതാണ്. അപ്പൊ ആരാണ് മോക്ഷം ആഗ്രഹിക്കുന്നത്? അവര് എന്ത് ചെയ്തിരിക്കണം? എന്തിനെയൊക്കെ ആരാധിക്കണം പറഞ്ഞാൽ വേദങ്ങള്, ആത്മീയ ആചാര്യന്മാര്, യാഗാഗ്നി, ഇതിനൊക്കെ ആരാധിക്കേണ്ടതാണ്, ആദരിക്കേണ്ടതാണ്. സ്ത്രീജനങ്ങൾ, ശൂദ്ര, ബ്രാഹ്മണ കുലത്തിലെ അയോഗ്യരായ അംഗങ്ങൾ, ക്ഷത്രിയർ അഥവാ വൈശ്യകുലത്തിലുള്ളവർ എന്നിവർക്ക് മനസ്സിലാകുന്നതിനായി വേദവിജ്ഞാനത്തിലെ സർവവിധ സങ്കീർണതകളെയും ക്രമാനുഗതമായി മഹാഭാരതത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പൊ സങ്കീർണമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് മഹാഭാരതം അല്ലെ, മഹാഭാരതം കഥാരൂപത്തില് അവതരിപ്പിച്ചതാണ് വ്യാസ മഹർഷി. സ്ത്രീകൾക്ക്, ശൂദ്രർക്ക്, ബ്രാഹ്മണ കുലത്തിലെയും ക്ഷത്രിയ കുലത്തിലൊക്കെ ദ്വിജബന്ധുക്കൾക്ക് ഇവർക്കൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആ സങ്കീർണതകളെ, വേദവിജ്ഞാനത്തിലെ സങ്കീർണതകളെ മഹാഭാരതത്തില് അവതരിപ്പിച്ചു. ഈ യുഗത്തിൽ യഥാർത്ഥ വേദങ്ങളെക്കാളും അതിരേകമായ പ്രാധാന്യം മഹാഭാരതത്തിനാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മഹാഭാരതത്തിനാണ് ഈ യുഗത്തിലെ യഥാർത്ഥ വേദങ്ങളെക്കാൾ പ്രാധാന്യം പറയുന്നത്. ശ്ലോകം 30. തഥാപി പതമേ ദൈഹ്യോ ഹ്യാത്മാ ചൈവാത്മനാ വിപുഃ അസമ്പന്ന ഇവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമഃ. തഥാപി പതമേ ദൈഹ്യോ ഹ്യാത്മാ ചൈവാത്മനാ വിപുഃ അസമ്പന്ന ഇവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമഃ. ഹരേ കൃഷ്ണ. ചൊല്ലാം. കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ. അസമ്പന്ന ഹരേ കൃഷ്ണ. തഥാപി പത്തമേ ദൈഹ്യോ ഹ്യാത്മാ ചൈവാത്മനാ വിപുഃ അസമ്പന്ന ഇവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമഃ. തഥാപി എന്നിരുന്നാലും, പത ന്യൂനത, മേ എന്റെ, ദൈഹ്യ എന്റെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നു, ഹി നിശ്ചയമായും, ആത്മ ജീവാത്മാക്കൾ, ച ഏവ എന്നിരുന്നാൽ തന്നെയും, ആത്മന ഞാൻ തന്നെ, വിപു വേണ്ടുവോളം, അസമ്പന്ന ആഗ്രഹിക്കൽ, ഇവ അഭാതി അപ്രകാരം ഭവിക്കുന്നു. ബ്രഹ്മവർച്ചസ്യ വേദാന്തികളുടെ, സൽതമ പരമപുരുഷൻ അതായത് പരമോന്നതൻ. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ഞാൻ സ്വയം വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന സർവ്വതിനാലും പൂർണ്ണ സജ്ജീകൃതനെങ്കിലും ഒരു അപൂർണത എനിക്ക് അനുഭവപ്പെടുന്നു. വേദവ്യാസൻ പറയാണ് ഞാൻ സ്വയം വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന സർവ്വതിനാലും പൂർണ്ണ സജ്ജീകൃതനെങ്കിലും പക്ഷെ എന്താണ്, ഒരു അപൂർണത അനുഭവപ്പെടാണ് അദ്ദേഹത്തിന്. ഭാവാർത്ഥം. നിസന്ദേഹം ശ്രീല വ്യാസദേവൻ വേദ സംപ്രാപ്തങ്ങളുടെ സർവ വിശദാംശങ്ങളാലും സമ്പൂർണനാണ്. ഭൗതിക വസ്തുക്കളിൽ അധപതിച്ച ജീവാത്മാക്കളുടെ ശുദ്ധീകരണം വേദങ്ങളിലെ നിർദ്ദിഷ്ട കർമ്മങ്ങളാൽ സംഭവ്യമാണ്. എന്നാൽ പരമസംപ്രാപ്തി വേറൊന്നാണ്. ആ സംപ്രാപ്തി പ്രാപ്തമാകാത്ത പക്ഷം ജീവാത്മാക്കൾ പൂർണ്ണ സജ്ജീകൃതരെങ്കിലും അതീന്ദ്രിയമായ സാധാരണ അവസ്ഥയിൽ നിവിഷ്ടമായിരിക്കുക സാധ്യമല്ല. ശ്രീല വ്യാസദേവൻ സംജ്ഞ നഷ്ടപ്പെട്ടവനായി കാണപ്പെടുകയാൽ അദ്ദേഹത്തിന് അസംതൃപ്തി അനുഭവപ്പെട്ടു. അപ്പോ ഇവിടെ പറയാണ് നിസന്ദേഹം ശ്രീല വ്യാസദേവൻ സംപ്രാപ്തങ്ങളുടെ സർവ്വ വിശദാംശങ്ങളാലും സമ്പൂർണനാണ്. അപ്പോ ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അല്ലെ, എന്തൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് അത് പ്രകാരം എല്ലാ വിശദാംശങ്ങളാലും സമ്പൂർണനാണ് ശ്രീല വ്യാസദേവൻ. ഭൗതിക വസ്തുക്കളിൽ അധപതിച്ച ജീവാത്മാക്കളുടെ ശുദ്ധീകരണം വേദങ്ങളിലെ നിർദ്ദിഷ്ട കർമ്മങ്ങളാൽ സംഭവ്യമാണ്. അപ്പോ ഭൗതിക വസ്തുക്കളിൽ അധപതിച്ച ജീവാത്മാക്കളുടെ ശുദ്ധീകരണം എങ്ങനെ സാധിക്കും? വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദിഷ്ട കർമ്മങ്ങൾ അത് ചെയ്താൽ നമുക്ക് സംഭവ്യമായിരിക്കും ശുദ്ധീകരണം.
അവരുടെ ശുദ്ധീകരണം. എന്നാൽ പരമ സംപ്രാപ്തി വേറൊന്നാണ്. പക്ഷെ പരമസംപ്രാപ്തി എന്ന് പറയുന്നത് വേറെ ഒന്നാണ്. ആ സംപ്രാപ്തി പ്രാപ്തമാകാത്ത പക്ഷം ജീവാത്മാക്കൾ പൂർണ്ണ സജ്ജീകൃതരെങ്കിലും അതിപ്രധാനമായ സാധാരണ അവസ്ഥയിൽ നിവിഷ്ടനായിരിക്കുക സാധ്യമല്ല. അപ്പോ ഭൗതിക വസ്തുക്കളിൽ അധപതിച്ച ജീവാത്മാക്കൾക്ക് ശുദ്ധീകരണം ലഭിക്കാൻ എന്താണ്? വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദിഷ്ട കർമ്മങ്ങളിലൂടെ എല്ലാം നമുക്ക് സംഭവ്യമാണ്. പക്ഷെ പരമസംപ്രാപ്തി എന്ന് പറയുന്നത് വേറെ ഒന്നാണ്. ആ സംപ്രാപ്തി പ്രാപ്തമാകാത്ത പക്ഷം എന്ത് സാധിക്കുന്നില്ല? ജീവാത്മാക്കൾക്ക് അതീന്ദ്രിയ സാധാരണ അവസ്ഥയിൽ നിവിഷ്ടമായിരിക്കാനായിട്ട് സാധിക്കില്ല അവർക്ക്. ശ്രീല വ്യാസദേവൻ സംജ്ഞ നഷ്ടപ്പെട്ടവനായി കാണപ്പെടുകയാൽ അദ്ദേഹത്തിന് അസംതൃപ്തി അനുഭവപ്പെട്ടു. ആ ശ്രീല വ്യാസദേവനും അദ്ദേഹത്തിന് എന്താണ്? സംജ്ഞ നഷ്ടപ്പെട്ടവനായിട്ട് അദ്ദേഹത്തിന് എന്താ തോന്നുന്നില്ല? പരിപൂർണത അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു അപൂർണതയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് അനുഭവപ്പെട്ടാണ്? അസംതൃപ്തി അനുഭവപ്പെട്ടു. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. കിംവാ ഭാഗവതാ ധർമ്മ പ്രായേണ നിരൂപിതഃ പ്രിയ പരമഹംസാനാം ത ഏവാഹ്യ അച്യുത പ്രിയഃ ഹി അച്യുത പ്രിയഃ കിംവാ ഭാഗവതാ ധർമ്മ പ്രായേണ നിരൂപിതഃ പ്രിയ പരമഹംസാനാം ത ഏവാഹി അച്യുത പ്രിയഃ. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവായ കിംബാ ഹരേ കൃഷ്ണ. കിം വാ ഭാഗവതാ ധർമ്മ ന പ്രയേണ നിരൂപിതഃ പ്രിയ പരമഹംസാനാം ഏവാഹി അച്യുത പ്രിയഃ. കിം വാ അഥവാ ഭാഗവത ധർമ്മ ജീവാത്മാക്കളുടെ. ജയലക്ഷ്മി മാതാജിയുടെ മൈക്ക് ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഭാഗവത ധർമ്മ ജീവാത്മാക്കളുടെ ഭക്തിത പ്രവർത്തനങ്ങൾ ന അല്ല പ്രായേണ മിക്കവാറും നിരൂപിത നയിച്ചു പ്രിയ പ്രിയപ്പെട്ട പരമഹംസാനാം ഉചിത സത്തകളുടെ പരിപൂർണ അഥവാ ശ്രേഷ്ഠ അസ്തിത്വങ്ങളുടെ തേ ഏവ അതും ഹി നിശ്ചയമായും അച്യുത അപ്രമാദഗതിയായ പ്രിയ ആകർഷിക്കുന്ന വിവർത്തനം. പരിപൂർണമായ അസ്തിത്വങ്ങൾക്കും അപ്രമാദ ഗതിയായ ഭഗവാനും പ്രിയപ്പെട്ട ഭഗവത് ഭക്തിയുടെ സേവനത്തെ സവിശേഷമായി പ്രതിപാദിക്കാത്തതിനാലാകാം ഇപ്രകാരം സംഭവിച്ചത്. അപ്പൊ അദ്ദേഹം ചിന്തിക്കുകയാണ്, പരിപൂർണമായ അസ്തിത്വങ്ങൾക്കും അപ്രമാദഗതിയായ ഭഗവാനും പ്രിയപ്പെട്ട ഭഗവത് ഭക്തിയുടെ സേവനത്തെ സവിശേഷമായി പ്രതിപാദിക്കാത്തതിനാലാകാം ഇപ്രകാരം സംഭവിച്ചത്. എപ്രകാരം സംഭവിച്ചത്? വ്യാസദേവന് അസംതൃപ്തി അനുഭവപ്പെട്ടത് അല്ലെ. അത് എന്തുകൊണ്ടായിരിക്കാം എന്ന് പറയാണ്, ചിന്തിക്കുകയാണ്. പരിപൂർണ അസ്തിത്വങ്ങൾക്കും അപ്രമാദ ഗതിയായ ഭഗവാനും പിന്നെ പ്രിയപ്പെട്ട ഭഗവത് ഭക്തിയുടെ സേവനത്തെ പൂർണമായ അസ്തിത്വത്തിനും ഭഗവാനും പ്രിയപ്പെട്ടത് ആ ഭക്തിയുടെ സേവനത്തെ സവിശേഷമായി പ്രതിപാദിക്കാത്തത് കൊണ്ടാകാം ഇപ്രകാരം സംഭവിച്ചതെന്ന് ആര് ചിന്തിക്കുകയാണ്? ഇവിടെ വ്യാസദേവൻ ചിന്തിക്കുകയാണ്. ഭാവാർത്ഥം. ശ്രീല വ്യാസദേവന് അനുഭവപ്പെട്ട അസന്തുഷ്ടി ഇവിടെ അദ്ദേഹത്തിന്റെ സ്വന്തം വാക്കുകളെ പ്രകടമാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം വാക്കുകളിൽ അദ്ദേഹം ചിന്തിക്കുകയാണ് അല്ലെ. അതുകൊണ്ടായിരിക്കാം അസംതൃപ്തി എന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. ഭഗവത് ഭക്തിയുടെ സേവനത്തിലുള്ള ജീവാത്മാക്കളുടെ സാധാരണ അവസ്ഥയിൽ ഇത് അനുഭവവേദ്യമാകുന്നു. സാധാരണ സേവന മനോഭാവത്തിൽ സ്ഥിരീകൃതമാകാത്ത പക്ഷം ഭഗവാനോ ജീവാത്മാക്കളോ പരിപൂർണമായി തൃപ്തരായി തീരുക സാധ്യമല്ല. അദ്ദേഹത്തിന്റെ ആത്മീയ ആചാര്യനായ നാരദമുനി എത്തിച്ചേർന്നപ്പോഴാണ് ഈ ന്യൂനത അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത്. അപ്പൊ ഇവിടെ എന്താ പറയണത്? ശ്രീല വ്യാസദേവന് അനുഭവപ്പെട്ട അസന്തുഷ്ടി ഇവിടെ അദ്ദേഹത്തിന്റെ സ്വന്തം വാക്കുകളാൽ പ്രകടമാക്കിയിരിക്കുന്നു. അപ്പൊ അദ്ദേഹം ചിന്തിക്കുകയാണ്, പൂർണമായ അസ്തിത്വത്തിനും അതേപോലെ തന്നെ ഭഗവാനും പ്രിയപ്പെട്ട ഭക്തിയുടെ സേവനത്തെ സവിശേഷമായിട്ട് പ്രതിപാദിപ്പിക്കാത്തത് കൊണ്ടായിരിക്കാം തന്റെ അസന്തുഷ്ടിക്ക് കാരണമെന്ന് അദ്ദേഹം ഇവിടെ ചിന്തിക്കുകയാണ്. അപ്പൊ ഈ വ്യാസദേവൻ അത് സ്വന്തമായിട്ട് പറയാണ്. അപ്പൊ സ്വന്തം വാക്കുകളിൽ അത് പ്രകടമാക്കുകയാണ്. ഇവിടെ ഭഗവത് ഭക്തിയുടെ സേവനത്തിലൂടെ ജീവാത്മാക്കളുടെ സാധാരണ അവസ്ഥയിൽ ഇത് അനുഭവവേദ്യമാകുന്നു.
ഇപ്പൊ ഭക്തിയുടെ സേവനത്തിലുള്ള ജീവാത്മാക്കളുടെ സാധാരണ അവസ്ഥയിൽ ഇത് അനുഭവവേദ്യമാകാനായിട്ട് സാധിക്കും. സാധാരണ സേവന മനോഭാവത്തിൽ സ്ഥിരീകൃതമാകാത്ത പക്ഷം ഭഗവാനോ ജീവാത്മാക്കളോ പരിപൂർണമായി തൃപ്തരായി തീരുക സാധ്യമല്ല. അപ്പോ ഭക്തിയുടെ സേവന മനോഭാവം ഇല്ലാത്ത പക്ഷം നമുക്ക് എന്ത് കിട്ടുന്നില്ല? പരിപൂർണമായ തൃപ്തി ഒരാൾക്കും കിട്ടുന്നില്ല. അദ്ദേഹത്തിന്റെ ആത്മീയ ആചാര്യനായിട്ടുള്ള നാരദമുനി എത്തിച്ചേർന്നപ്പോഴാണ് ഈ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത്. വ്യാസമഹർഷിക്ക് തന്റെ ഈ ന്യൂനത മനസ്സിലായത് എപ്പോഴാണ്? അദ്ദേഹത്തിന്റെ ആചാര്യനായിട്ടുള്ള നാരദ മഹർഷി, അതായത് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള നാരദ മഹർഷി എത്തിച്ചേർന്നപ്പോഴാണ് ഈ ന്യൂനത അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത്. അപ്പൊ ഒരു ശിഷ്യന്റെ എന്താ പറയാ, ഒരു ശിഷ്യന്റെ ന്യൂനത മനസ്സിലാക്കാനായിട്ട് ആരിലൂടെ സാധിക്കാണ്? ഒരു ഗുരുവിന് സാധിക്കും. ഒരു ശിഷ്യന് എന്തൊക്കെ ന്യൂനതകളുണ്ട്, എന്തൊക്കെയാണ് തന്നെ വന്നിരിക്കുന്ന തെറ്റുകൾ അല്ലെങ്കിൽ കുറ്റങ്ങൾ എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ആർക്കാണ് സാധിക്കുന്നത്? ഒരു ആത്മീയ ആചാര്യന് സാധിക്കും. കാരണം നമുക്ക് ശരിയായ രീതിയിൽ മാർഗനിർദ്ദേശം നൽകാൻ ആർക്ക് സാധിക്കും? ഗുരുവിന് സാധിക്കും. ഗുരു എന്ന് പറയുന്നത് നമുക്കറിയാം ഭഗവാൻ തന്നെയാണ് അല്ലെ, ഭഗവാന്റെ പ്രതിനിധിയാണ്. ആ പരമസത്യത്തെ മനസ്സിലാക്കിയ വ്യക്തിയാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. ശ്ലോകം 32. തസൈവം ഖിലമാത്മാനം മന്യമാനസ്യ ഖിത്യതഃ കൃഷ്ണസ്യ നാരദോഭ്യാഗാത് ആശ്രമം ഭാഗുദാഹൃതം. തസൈവം ഖിലമാത്മാനം മന്യമാനസ്യ ഖിത്യതഃ കൃഷ്ണസ്യ നാരദോഭ്യാഗാത് ആശ്രമം പ്രാഗുദാഹൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ആത്മാനം നാരദോ ആശ്രമം പ്രഹുദാഹൃതം. നാരദോ അഭാഗ്യ. ഹരേ കൃഷ്ണ. തസൈവം ഖിലമാത്മാനം മന്യമാനസ്യ ഖിത്യതഃ കൃഷ്ണസ്യ നാരദോഭ്യാഗാത് ആശ്രമം പ്രാഗുദാഹൃതം. തസ്യ അദ്ദേഹത്തിന്റെ, ഏവം അപ്രകാരം, ഖിലം അപ്രധാന്യം, ആത്മാനം ആത്മാവ്, മന്യമാനസ്യ മനസ്സിൽ പര്യാലോചിക്കുന്നു, ഖിത്യതഃ പാശ്ചാത്തപിക്കുന്നു, കൃഷ്ണസ്യ കൃഷ്ണ ദ്വൈപായന വ്യാസന്റെ, നാരദഃ അഭ്യാഗാൽ നാരദൻ അവിടെ ആഗതനായി, ആശ്രമം പ്രാഗ് മുമ്പ്, ഉദാഹൃതം അരുളി ചെയ്തു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ വ്യാസദേവൻ തന്റെ അപൂർണതയെ കുറിച്ച് പാശ്ചാത്താപിക്കുന്ന സന്ദർഭത്തിൽ സരസ്വതി നദീ തീരത്തുള്ള കൃഷ്ണദ്വൈപായന വ്യാസന്റെ ആശ്രമത്തിൽ നാരദനാഗതനായി. അപ്പോ ഇവിടെ എന്താ പറഞ്ഞ, വ്യാസമഹർഷി തന്റെ അപൂർണതയെ കുറിച്ച് പാശ്ചാത്തപിക്കുന്ന സന്ദർഭത്തില് സരസ്വതി നദീ തീരത്തുള്ള കൃഷ്ണ ദ്വൈപായന വ്യാസന്റെ ആശ്രമത്തിൽ നാരദൻ ആഗതനായി എന്ന് പറയണം. അപ്പൊ ഒരു ശിഷ്യൻ, നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇവിടെ ഒരു ശിഷ്യൻ തനിക്ക് എന്താ പറയാ പ്രയാസപ്പെട്ട അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങള് നമുക്ക് ഒരു ഗുരുവിൽ നിന്ന് കിട്ടുമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് അത്രയും പ്രയാസങ്ങൾ, നമുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റാത്ത ഓരോ സാഹചര്യങ്ങൾ വരുമ്പോ ഒരു ഗുരു, ഒന്നുകിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈത്യ ഗുരുവായിട്ടുള്ള ഭഗവാൻ, അതല്ലെങ്കിൽ നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു ഗുരുവിലൂടെ നമുക്ക് നിർദ്ദേശങ്ങൾ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ചിലപ്പോ അന്നത്തെ ഒരു ക്ലാസ്സിലൂടെ ആയിരിക്കാം നമുക്ക് ആഗ്രഹിക്കുന്ന, നമ്മൾ അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരു എന്തെങ്കിലും ഒരു കാര്യം നമ്മളെ മനസ്സിൽ കിടന്ന് ടെൻഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ചിലപ്പോ അന്ന് കേൾക്കുന്ന ക്ലാസ്സിലൂടെ ആയിരിക്കാം, അതല്ലെങ്കിൽ ആരെങ്കിലും സംസാരത്തിലൂടെ ആയിരിക്കും നമുക്ക് അതിനുള്ള ഉത്തരം കിട്ടും. അത് ശരിക്കും നമുക്ക് മനസ്സിലാക്കാം ഗുരു തരുന്നതാണെന്ന്. നമ്മളുടെ ഉള്ളിലെ നമ്മുടെ ചിന്തകൾ ആർക്കാ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഒരു ഗുരുവിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെയും അതേപോലെ തന്നെ ആ ശിഷ്യന്റെ ആ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് അവിടെ ആരാഗതനാകാണ്? നാരദ മഹർഷി ആഗതനാകാണ്. നമ്മൾ അധ്യായത്തിന്റെ പേര് ശ്രീ നാരദാഗമനം അല്ലെ. നാരദ മഹർഷി വരാണ്. അപ്പൊ ഈ അധ്യായം ഇനിയിപ്പോ തീരാണ്. ഭാവാർത്ഥം: ജ്ഞാനത്തിന്റെ അഭാവത്താലല്ല വ്യാസദേവന് ശൂന്യത അനുഭവപ്പെട്ടത്. അദ്വൈതവാദിക്ക് യാതൊരു പ്രവേശനവും ഇല്ലാതെ ശുദ്ധ ഭഗവത് ഭക്തിയുടെ സേവനമാണ് ഭാഗവത ധർമ്മം. അദ്വൈതവാദിയെ
പരമഹംസരുടെ അതിശ്രേഷ്ഠരായ സന്യാസിമാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തരുത്. പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച വർണ്ണനകളാൽ സമ്പൂർണമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീ വ്യാസദേവനെ ആധികാരിക ദിവ്യത്വമുള്ള വ്യക്തിയായിരുന്നിട്ട് കൂടി തന്റെ രചനകളിൽ യാതൊന്നിലും ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ പരിപൂർണമായും ഉചിതമായും വിശദീകരിക്കാത്തതിനാൽ അദ്ദേഹം അസന്തുഷ്ടി അനുഭവപ്പെട്ടു. അപ്പൊ ജ്ഞാനത്തിന്റെ അഭാവം കൊണ്ടല്ല വ്യാസമഹർഷിക്ക് എന്താ അനുഭവപ്പെട്ടത്? ശൂന്യത അനുഭവപ്പെട്ടത്. അദ്വൈതവാദിക്ക് യാതൊരു പ്രവേശനവും ഇല്ലാത്ത ശുദ്ധ ഭഗവത് ഭക്തിയുടെ സേവനമാണ് ഭാഗവത ധർമ്മം എന്ന് പറയുന്നത്. എന്താണ്? നമുക്കറിയാം, അദ്വൈതവാദിക്ക് ഒരു തരത്തിലും പ്രവേശിക്കാൻ പറ്റാത്ത ഒരു ഭക്തിയുടെ സേവനം, ശുദ്ധ ഭഗവത് ഭക്തിയുടെ സേവനമാണ് ഭാഗവത ധർമ്മം. ഭാഗവതം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം ഭഗവാനാണത്. അദ്വൈതവാദി ഒരിക്കലും നമ്മൾ ഏത് കൂട്ടത്തിൽ പെടുത്താൻ പാടില്ല? അതിശ്രേഷ്ഠരായ സന്യാസിമാരുടെ കൂട്ടത്തിൽ, അതായത് പരമഹംസരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പാടില്ല. പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച വർണ്ണനകളാൽ സമ്പൂർണമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ഭഗവാനെ സംബന്ധിച്ച വർണ്ണനകൾ കൊണ്ട് സമ്പൂർണമായിട്ടുള്ളതാണ് ഭാഗവതം. ശ്രീ വ്യാസദേവന് ഈ ആധികാരിക ദിവ്യത്വമുള്ള വ്യക്തിയായിരുന്നിട്ട് കൂടി വ്യാസദേവൻ എന്താണ്? ഇത്ര ആധികാരികമായിട്ട് ദിവ്യത്വമുള്ള ഒരു വ്യക്തിയാണ്. കാരണം ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള വ്യക്തിയാണ്. എന്നിട്ടും തന്റെ രചനകളിൽ യാതൊന്നിലും ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ പരിപൂർണമായും ഉചിതമായും വിശദീകരിക്കാത്തതിനാൽ അദ്ദേഹത്തിന് അസന്തുഷ്ടി അനുഭവപ്പെട്ടു. എന്നിട്ട് അപ്പൊ അദ്ദേഹത്തിന്റെ രചനകളില് എന്താണെന്ന് മനസ്സിലായത്? ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ പരിപൂർണമായിട്ടും ഉചിതമായിട്ടും വിശദീകരിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് അസന്തുഷ്ടി അനുഭവപ്പെട്ടത്. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം വ്യാസദേവന്റെ ഹൃദയത്തിൽ പ്രചോദനം പകർന്നു നൽകി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ എന്ത് അനുഭവപ്പെട്ടത്? അസംതൃപ്തി അനുഭവപ്പെട്ടതും. ഭഗവാൻ സ്വയം വ്യാസദേവന്റെ ഹൃദയത്തില് പ്രചോദനം പകർന്നു നൽകുകയാണ് ചെയ്തത്. ആകയാൽ മുമ്പ് പ്രസ്താവിച്ച ശൂന്യത അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ ആ ശൂന്യത അനുഭവപ്പെട്ടത്. അതീന്ദ്രിയ ഭഗവത് പ്രേമയുധ സേവനത്തിന്റെ പോരായ്മയിൽ സർവ്വതും നിഷ്ഫലമായി തീരുന്നുവെന്ന് ഇതോടൊപ്പം സുവ്യക്തമായി വിശദമാക്കുന്നു. എന്നാൽ അതീന്ദ്രിയ ഭഗവത് സേവനത്തിൽ പ്രായോഗിക തത്വശാസ്ത്രപരമായ ദർശനം യാതൊരുവിധ സത്കർമ്മങ്ങൾക്കും പ്രത്യേകമായി ഉദ്യമിക്കാതെ സർവ്വതും സ്പഷ്ടമാക്കുന്നു. ഇവിടെ അതീന്ദ്രിയമായുള്ള ഭഗവത് ഭക്തിയുടെ സേവനത്തിന്റെ പോരായ്മയില് സർവ്വതും നിഷ്ഫലമായി തീരുന്നെന്ന് ഇതോടൊപ്പം സുവ്യക്തമായി വിശദമാക്കുന്നു. അപ്പോ മഹാഭാരതം രചിച്ചിട്ടും 4 വേദങ്ങളെ പകുത്തിട്ടും ഇതൊന്നും ചെയ്തിട്ടും അദ്ദേഹത്തിന്, പുരാണങ്ങളും ഇതൊന്നും ചെയ്തിട്ട് അദ്ദേഹത്തിന് എന്ത് വന്നില്ല? ഒരു മനസ്സംതൃപ്തി വന്നില്ല. അപ്പൊ എന്ത് ചെയ്താലും എന്താണ്? ഭക്തിയുടെ സേവനം, ഭഗവാന്റെ ഭഗവത് പ്രേമ സേവനത്തിന്റെ പോരായ്മ എല്ലാവരുടെയും എന്താണ്? അത് അനുഭവപ്പെടാണ് ചെയ്യുന്നത്. അതല്ലാതെ നമ്മളെ മറ്റ് ചെയ്യുന്നത് എന്താണ്? അത് നിഷ്ഫലമായി തീരുന്നത് പോലെയാണ് ആർക്ക് അനുഭവപ്പെടുന്നത്? വ്യാസദേവൻ അനുഭവപ്പെടുന്നത്. അപ്പൊ ഇതോടൊപ്പം അത് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്, നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യാലും ഭഗവത് സേവനം ചെയ്യാതെ ഭഗവത് സേവനം ചെയ്തില്ലെങ്കിൽ അതെന്താണ്? അതൊരു പോരായ്മ തന്നെയായിട്ട് നിൽക്കുകയാണ്. അതീന്ദ്രിയ ഭഗവത് പ്രേമയുധ സേവനത്തിന്റെ പോരായ്മയിൽ സർവ്വതും നിഷ്ഫലമായി തീരുന്നുവെന്ന് ഇതോടെ നമുക്ക് സുവ്യക്തമായിട്ട് വിശദമാക്കുന്നു. എന്നാൽ അതീന്ദ്രിയ ഭഗവത് സേവനത്തിൽ പ്രായോഗിക തത്വശാസ്ത്രപരമായ ദർശനം യാതൊരുവിധ സത്കർമ്മങ്ങൾക്കും പ്രത്യേകമായി ഉദ്യമിക്കാതെ സർവ്വതും സ്പഷ്ടമാക്കുന്നു. ഭഗവാന്റെ സേവനം ചെയ്യുക, അതീന്ദ്രിയ ഭഗവത് സേവനത്തിലെ പ്രായോഗിക തത്വശാസ്ത്രപരമായ ദർശനം യാതൊരുവിധ സത്കർമ്മങ്ങൾക്കും പ്രത്യേകമായി ഉദ്യമിക്കാതെ സർവ്വതും സ്പഷ്ടമാക്കും. അപ്പൊ ഭഗവത് സേവനം ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളിപ്പോ ഭഗവത്ഗീതയിൽ പറയുന്നില്ല, ദാനം ചെയ്താലും എന്താ പറയുക, യജ്ഞം, ദാനം, തപസ്, പിന്നെ അതുപോലെ തന്നെ പുണ്യപ്രവർത്തികൾ വേറെ എന്തൊക്കെയാ, അതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തുമാത്രം ചെയ്യുന്നത് കൊണ്ട് കിട്ടും? ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഇതേപോലെ തന്നെ ഭഗവത് സേവനം ചെയ്യുമ്പോൾ നമ്മൾ ഇന്ന കാര്യങ്ങൾ എന്ന് സത്കർമ്മങ്ങൾ എന്ന് എടുത്തു പറയുന്നില്ലെങ്കിലും എല്ലാം ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്താണ്? എല്ലാതും അവിടെ തന്നെ അത് എല്ലാത്തിനും അത് എന്താ പറയണ, അതിന് ഈക്വൽ ടു ഭഗവത് സേവന എന്ന് പറയാം. നമുക്ക് നമ്മൾ ചെയ്യുന്ന ദാനം ചെയ്താലും യജ്ഞം ചെയ്താലും തപസ്സുകൾ ചെയ്താലും ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തുമാത്രം ചെയ്യുന്നത് കൊണ്ട് കിട്ടും? ഭഗവത് സേവനം മാത്രം ചെയ്യുന്നത് കൊണ്ട് കിട്ടും. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ ആ പ്രായോഗിക തത്വശാസ്ത്രപരമായ ദർശനം യാതൊരുവിധ സത്കർമ്മങ്ങളും പ്രത്യേകമായിട്ട് പറയേണ്ട ആവശ്യമില്ല. അതെല്ലാതും എന്തിൽ തന്നെ കിട്ടാണ്? ഈ ഭഗവത് സേവനത്തിലൂടെ നമുക്ക് നേടാനായിട്ട് സാധിക്കും. അടുത്തതും കൂടി എടുക്കാം, അധ്യായം കഴിയാണ്. ശ്ലോകം 33. തമ വിജ്ഞായ സഹസ പ്രത്യഥായാഗതം മുനിഹി പൂജായാമാസ വിധിവൻ നാരദം സുരപൂജിതം.
തമഭിജ്ഞായ സഹസ പ്രത്യഥായാകതം മുനിഃ പൂജായാമാസ വിധി വന്നാരദം സുരപൂജിതം. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞ? തമഭിജ്ഞായ സഹസ പ്രത്യഥായാകതം മുനിഃ പൂജായ മാനസം വിധിവദ്നാരദം സുരപൂജിതം. തം അഭിജ്ഞായ അദ്ദേഹത്തിന്റെ, അതായത് നാരദന്റെ ആഗമന സദ്ഭാഗ്യം ദർശിച്ച്, സഹസ പെട്ടെന്ന്, പ്രത്യഥായ എഴുന്നേറ്റ്, ആഗതം ആഗതനാവുക, മുനിഃ വ്യാസദേവൻ, പൂജയാമാസ പൂജിക്കുന്നു, വിധിവൽ വിധിക്ക് സമർപ്പിക്കുന്ന അതേ ആദരവോടെ, അതായത് വിധി എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ബ്രഹ്മദേവനെയാണ്. ബ്രഹ്മദേവന് സമർപ്പിക്കുന്ന അതേ ആദരവോടെ നാരദന് സുരപൂജിതം ദേവന്മാരാൽ ആരാധിക്കപ്പെടുന്നു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ നാരദന്റെ മംഗളകരമായ ആഗമനത്തിൽ സന്തോഷവാനായ ശ്രീ വ്യാസദേവൻ ആദരപൂർവ്വം എഴുന്നേറ്റ് സൃഷ്ടികർത്താവായ ബ്രഹ്മദേവന് നൽകപ്പെട്ടതിന് തുല്യമായ പൂജനീയ സ്ഥാനം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ആരാധിച്ചു. അപ്പോ നാരദ മഹർഷിയുടെ മംഗളകരമായിട്ടുള്ള ആഗമനത്തിൽ സന്തോഷവാനായിട്ടുള്ള വ്യാസ മഹർഷി അദ്ദേഹത്തെ ആദരപൂർവ്വം എഴുന്നേറ്റ് സ്വീകരിക്കുകയാണ് ചെയ്തത്. പ്രകാരം സൃഷ്ടികർത്താവായ ബ്രഹ്മദേവന് നൽകപ്പെട്ടതിന് തുല്യമായിട്ടുള്ള പൂജനീയ സ്ഥാനം ആർക്കും നൽകി? നാരദ മഹർഷിക്കും നൽകിയിട്ടാണ് അദ്ദേഹത്തെ ആരാധിച്ചത് അല്ലെങ്കിൽ ആദരിച്ചത്. ഭാവാർത്ഥം. വിധി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് ആദ്യ ജീവസൃഷ്ടിയായ ബ്രഹ്മദേവനെയാണ്. ഇവിടെ വിധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്രഹ്മദേവനെയാണ്. അദ്ദേഹം യഥാർത്ഥ വിദ്യാർത്ഥിയും ആചാര്യനുമാകുന്നു. അദ്ദേഹം ശ്രീകൃഷ്ണനിൽ നിന്ന് അഭ്യസിക്കുകയും പ്രഥമമായി നാരദനെ അഭ്യസിപ്പിക്കുകയും ചെയ്തു. ആകയാൽ ആത്മീയ ഗുരുശിഷ്യ പരമ്പര ശ്രേണിയിലെ രണ്ടാമത്തെ ആചാര്യം ശ്രീ നാരദനാകുന്നു. അപ്പോ ഒരു യഥാർത്ഥ വിദ്യാർത്ഥിയും ആചാര്യനുമാണ് അദ്ദേഹം, ബ്രഹ്മദേവൻ. അദ്ദേഹം ശ്രീകൃഷ്ണനിൽ നിന്ന് അഭ്യസിക്കുന്നു. നമുക്കറിയാലോ ഭാഗവതത്തില് എന്താ പറയണ, ഫസ്റ്റത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തേനേ ബ്രഹ്മഹൃദയ ആദി കവിയെ എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഭഗവാൻ കൃഷ്ണൻ എന്ത് കൊടുത്തത്? ആ ജ്ഞാനം, വേദം അഭ്യസിച്ചു കൊടുത്തത്. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് നേരിട്ട് അഭ്യസിച്ച് പ്രഥമമായി അത് ആർക്ക് കൊടുത്തു? നാരദനെ അഭ്യസിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ആത്മീയമായിട്ടുള്ള ആ ഗുരുശിഷ്യ പരമ്പരയിലെ രണ്ടാമത്തെ ആചാര്യൻ ആരാണ്? നാരദ മഹർഷിയാണ്. അദ്ദേഹം ബ്രഹ്മദേവന്റെ പ്രതിനിധിയാകയാൽ സർവവിധികളുടെയും അനുശാസനകളുടെയും പിതാവായ ബ്രഹ്മദേവന് സമാനം ആദരിക്കപ്പെട്ടു. അപ്പോ ഭഗവാനിൽ നിന്ന് കിട്ടിയ ആ ജ്ഞാനം ബ്രഹ്മദേവൻ ആർക്കാണ് പറഞ്ഞു കൊടുത്തത്? നാരദ മഹർഷിക്കാണ് പറഞ്ഞു കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗുരുശിഷ്യ പരമ്പരയിലെ രണ്ടാമത്തെ ആചാര്യനായിട്ടാണ് നാരദ മഹർഷിയെ പറയുന്നത്. നാരദ മഹർഷി ബ്രഹ്മദേവന്റെ പ്രതിനിധിയാകയാൽ സർവവിധികളുടെയും പിതാവായ ബ്രഹ്മദേവന് സമാനം ആദരിക്കപ്പെട്ടു. അതേപോലെ ശ്രേണിയിലെ മറ്റെല്ലാ അവിരതരായ ശിഷ്യന്മാരെയും യഥാർത്ഥ ആത്മീയ ആചാര്യന്റെ പ്രതിനിധികൾക്ക് സമാനമായി ആദരിക്കുന്നു. അപ്പൊ അതേപോലെ തന്നെ നാരദ മഹർഷിയെ മാത്രമല്ല മറ്റു ഉള്ള എല്ലാ അവിരതരായിട്ടുള്ള എല്ലാ ശിഷ്യന്മാരെയും, പിന്നെ തുടർന്ന് വരുന്ന എല്ലാ ശിഷ്യന്മാരെയും യഥാർത്ഥ ആത്മീയ ആചാര്യന്റെ പ്രതിനിധികൾക്ക് തുല്യമായിട്ട് സമാനമായിട്ടാണ് ആദരിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്രീ നാരദന്റെ ആഗമനം എന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രഥമ സ്കന്ധത്തിലെ 4-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ ഇതിന്റെ